Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ല ഈസി ആയിട്ട് എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബേക്ക്ഡ് ചിക്കൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ചിക്കൻ എടുത്തു വെച്ചിരിക്കുന്നത് 2 ബ്രസ്റ്റിൻ്റെ പീസാണ്, ചിക്കൻ ബ്രസ്റ്റ് പീസാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല വൃത്തിയിൽ കഴുകി റെഡിയാക്കി ആദ്യം തന്നെ എടുത്ത് വയ്ക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പേസ്റ്റ് ആക്കാനുണ്ട്. വലിയ ഉള്ളി വേണം, ഒരു ഉള്ളി, പിന്നെ ഗാർലിക്ക്, ജിഞ്ചർ, ഇത്രയും നമ്മൾ പേസ്റ്റ് ആക്കാനുള്ളതാണ്. കൂടാതെ നമുക്ക് സോസിന് വേണ്ടിയിട്ട് ഹണി വേണം, ബട്ടർ വേണം, സോയാ സോസ് വേണം, അതിൻ്റെ കൂടെ കുറച്ച് ചില്ലി ഫ്ലേക്സും വേണം. കൂടാതെ ഞാൻ മസാല പൗഡർ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ചില്ലി പൗഡറുണ്ട്, പെപ്പർ പൗഡറുണ്ട്, ഒറിഗാനോ, കസ്തൂരി മെത്തി, ബ്രെഡ് ക്രംസ്. അത് നമുക്ക് കോട്ടിങ്ങിനായിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്. പിന്നെ കുറച്ച് ഒലിവ് ഓയിൽ വേണം. പിന്നെ ഒരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ലെമൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഗാർലിക്കും ജിഞ്ചറും ഓണിയനും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന ലെമൺ ഒന്ന് സ്ക്യൂസ് ചെയ്ത് അതിനകത്തേക്ക്, ആ ജ്യൂസിനകത്തേക്ക് സോൾട്ട് ഇട്ട് കൊടുക്കണം. അതായത് ചിക്കൻ നമ്മൾ ഫസ്റ്റ് ഒന്ന് ഓയിലൊക്കെ ഇട്ടൊന്ന് കോട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ലെമൺ ജ്യൂസ്, സോൾട്ട്, ഒലിവ് ഓയിൽ ഇത്രയും ഒഴിച്ച് അതാണ് ഫസ്റ്റ് നമ്മൾ ചിക്കനിൽ ഒന്ന് പുരട്ടി കൊടുക്കാൻ പോകുന്നത്. അതിന് മുന്നേ ചിക്കന് ഒരു സ്ക്യൂർ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ഫുള്ള് കുത്തി കൊടുക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാ മസാലകളുടെ ടേസ്റ്റൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ചിക്കൻ്റെ 2 സൈഡും ഇങ്ങനെ ചെയ്യണേ. എന്നിട്ട് വേണം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇപ്പം ഒരു ജ്യൂസ്, ലെമൺ ജ്യൂസിനകത്തേക്ക് നമ്മൾ ഓയിലും സോൾട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നന്നായിട്ട് ഇതിലൊന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ പുരട്ടിയതിന് ശേഷം നമ്മൾ ഒരു 10 മിനിറ്റെങ്കിലും വെച്ചിരിക്കണം. അങ്ങനെ 10 മിനിറ്റ് വെച്ചതിന് ശേഷം വേണം നമുക്കിനി നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും, ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നമുക്കത് പുരട്ടിയിരിക്കണം. ഇനി നമ്മൾ കോട്ട് ചെയ്യാനുള്ള മസാല റെഡിയാക്കുകയാണ്. എടുത്തു വെച്ചിരിക്കുന്ന ചില്ലി പൗഡർ, പെപ്പർ പൗഡർ, ഒറിഗാനോ, കസ്തൂരി മെത്തി, ബ്രെഡ് ക്രംസ്, അതിൻ്റെ കൂടെ കുറച്ച് ആവശ്യത്തിന്, അതായത് ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ പൗഡർ നമ്മൾ തേച്ച് പിടിപ്പിക്കുകയല്ല ചെയ്യുന്നത്, നന്നായിട്ട് ചിക്കൻ്റെ പീസിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിപ്പിക്കുക ചെയ്യുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ ഹോളിട്ട് കൊടുത്തിരിക്കുന്ന ചിക്കൻ പീസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഈ പൗഡർ എടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ തിരുമ്മി കൊടുത്താൽ അങ്ങനെ പിടിക്കത്തില്ല. നല്ല പ്രസ് ചെയ്ത് 2 സൈഡും നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതുപോലെ നല്ല വൃത്തിക്ക് എല്ലാ സൈഡിലും നമ്മളുടെ ആ മസാല കോട്ട് ചെയ്തിരിക്കണം. എന്നാലേ നമ്മൾ ബേക്ക് ചെയ്യുമ്പം നല്ല ടേസ്റ്റിലേക്ക് വരുള്ളൂ. ഇനി ഇതിങ്ങനെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനൊരു സോസ് റെഡിയാക്കണം. ആ സോസിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ബട്ടർ ഉണ്ടായിരുന്നല്ലോ, ആ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്യണം. വേറെ ഒരു പാത്രത്തിലേക്ക് ആ ബട്ടർ ഒഴിച്ചു കൊടുക്കണം. അതേപോലെ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും, റെഡ് ചില്ലി ഫ്ലേക്സ്, ഹണി ഞാനിവിടെ ഒരു നല്ലൊരു ടേസ്റ്റാണ് ഈ സോസിന് കൊടുക്കുന്നത് കേട്ടോ. അതെന്തായാലും നിങ്ങൾ ഒഴിവാക്കരുത്. ഹണിയുടെ ആ ഒരു ടേസ്റ്റ് നല്ലതാണ്. ബട്ടറും ഹണിയും ചില്ലി ഫ്ലേക്സും ഒക്കെ കൂടെ ചേർന്നിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ സോയാ സോസ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ സമയം ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം നമ്മൾ പൗഡറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ആദ്യം ഓയിലൊക്കെ ചിക്കനിൽ അപ്ലൈ ചെയ്തപ്പോഴും നമ്മൾ ചേർത്തു. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ചുകൂടെ പേസ്റ്റ് ആവണമായിരുന്നു. ഞാൻ മിക്സിയിൽ നിന്ന് എടുത്തപ്പോഴാണ് മനസ്സിലായത് നല്ല പേസ്റ്റ് ആയിട്ടില്ല കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് ആവണേ, എന്നാലേ നമുക്കത് അതിനാ സോസിനകത്ത് നന്നായിട്ട് മിക്സ് ആവുള്ളൂ. ഇത് അതുകൊണ്ട് എൻ്റെ നന്നായിട്ട് മിക്സ് ആയിട്ടില്ലായിരുന്നേ. പിന്നെ ബേക്ക് ചെയ്യാനുള്ള ട്രേയിൽ ഇച്ചിരി ബട്ടർ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ ചിക്കൻ പീസ് 2 എടുത്ത് വയ്ക്കണം.
നമ്മൾ ബേക്ക് ചെയ്യുന്ന ട്രേയിലേക്ക് തന്നെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ആദ്യം ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് ഒരു പാനിൽ വെച്ച് ഫ്രൈയിങ് പാനിൽ വെച്ചും ഇത് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇത് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ സോസ് ഫുള്ള് ഒഴിച്ചിട്ടില്ല, ഞാനൊന്ന് ഒരു 15 മിനിറ്റ് ബേക്ക് ചെയ്ത് വെച്ചതിന് ശേഷം വന്നിട്ട് ബാക്കിയും കൂടെ അതിൻ്റെ സോസ്, അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ ശരിക്കും പേസ്റ്റ് ആവാഞ്ഞതുകൊണ്ട് എനിക്ക് ആ സോസിൻ്റെ അടിയിൽ ഇങ്ങനെ പിടിച്ച് കിടന്നതുകൊണ്ട് ആ ബാക്കിയും കൂടെ ഞാൻ ഇതിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കുക ചെയ്യുന്നത്. ആദ്യം നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് എടുത്തിട്ട് നമ്മൾ ബാക്കി വെച്ചിരുന്ന സോസും കൂടെ വീണ്ടും ഒഴിച്ചു കൊടുത്ത് ഒന്ന് ബേക്ക് ചെയ്യാൻ വെക്കണം. ഞാൻ 250 ഡിഗ്രിയിലാണ് ബേക്ക് ചെയ്തിരിക്കുന്നത്. ഒരു 30-35 മിനിറ്റ്സ് നമ്മുടെ ഓവൻ്റെ അനുസരിച്ചിരിക്കും ബേക്കിങ്. ഏത് സാധനമാണേലും അങ്ങനെയാണ്, ഞാനത് എപ്പോഴും പറയാറുണ്ട്. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള, ശരിക്കും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ബേക്കഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു. Please like, share and subscribe Shaji's Kitchen Malabar.